എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ പാചക പരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കർ ബിരിയാണി. ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്. ഞാൻ വേറെ വീഡിയോ ആക്കിയിട്ട് ഇടുന്നു എന്ന് മാത്രം. അന്നത്തെ ദിവസം ഞാൻ ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി. പെട്ടെന്നാവും കേട്ടോ. മറ്റേ നമ്മൾ ദം ബിരിയാണി ഉണ്ടാക്കുന്ന ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരുന്നു ഇല്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി കഴിക്കാൻ കൊതിയാവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുക്കർ എടുക്കുക, ഈ ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറഞ്ഞു തരും ഇത് കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയായി. ഏതായപ്പോഴൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ കൈ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കും. അപ്പം അതിനു വേണ്ടി എടുത്തിട്ടതാണ്. അപ്പം ഇന്ന് ആക്ച്വലി ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഒരു ബിരിയാണി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ചതച്ച് വെച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ചതച്ച് വെച്ചതാണ്, ഫ്രഷ് ആയിട്ട് ചതച്ച് വെച്ചതാണ്. അതിലേക്ക് ഇത്ര ഒരു തൈര് ഒഴിക്കുന്നു, നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിൽ കുറച്ച് ലെമൺ ജ്യൂസ്. ഓക്കെ, ഇതെല്ലാം കൂടെ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും, നമുക്ക് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ് ഇടുന്നു നമ്മൾ. മതി. എല്ലാം കൂടെ നമ്മൾ ഉപ്പ് ഇട്ടും എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്യാണ്, അതിന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുക, മാറ്റി വയ്ക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ആവും. നമുക്ക് ഉള്ളിയൊക്കെ മുറിക്കാനുണ്ട്, വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതുവരെ നമ്മളിത് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അരമണിക്കൂർ, അറ്റ്ലീസ്റ്റ് അരമണിക്കൂറാണ് നമ്മൾ അത് മാറ്റി വയ്ക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി അത് കുറച്ച് നേരം റെസ്റ്റിലിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഒരു അരമണിക്കൂർ എന്തായാലും വെക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കണ്ടേ. അത് ഒരു മിനിമം അരമണിക്കൂറെങ്കിലും വെക്കും. ഇനി അരി നമുക്ക് വെള്ളത്തിലിടാം. ഇപ്പൊ 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ജീരകശാല എടുത്തിട്ടുള്ളത്. എനിക്ക് ബസ്മതി വലിയ ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി എടുക്കാം, കുഴപ്പമില്ല. ബസ്മതി എടുക്കാം. എനിക്ക് വെച്ച് ജീരക കുട്ടി റൈസാണ് എനിക്ക് ഇഷ്ടം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. നമുക്കിത് ഇനി കഴുകി കുതിർക്കാൻ വെക്കാം. ഓക്കെ. എടാ പോക്കിരി, ആരാ ഇത് ചെയ്തത്? ആര് തിന്നേ? അവന്റെ പരിപാടിയാണ് റൈസ്. നമ്മൾ ഇതൊക്കെ സോക്ക് ചെയ്തു, മാരിനേറ്റ് ചെയ്തു. ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കാണാം. ഇത് ഉള്ളി, ഞാനിത് ഒരു 2 വലിയ ഉള്ളിയും ഒരു ചെറിയ ഒരു ഉള്ളിയുമാണ്. അത് ഞാനിത് 2 മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് ബിസ്തയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉള്ളി മാത്രം മാറ്റി വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അളവ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇത് അങ്ങനെ വെച്ചു. പിന്നെ ഇത് 2 ചെറിയ തക്കാളി. പിന്നെ പൊടികൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയുമാണ്. ഗരം മസാലപ്പൊടി ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അതിനൊരു വീഡിയോ ഞാൻ വേറെ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ, എങ്ങനെയാണെന്ന്. ഇത് 2 ടേബിൾ സ്പൂൺ തൈര്. ഇത് ജിഞ്ചറും ഗാർലിക്കും പിന്നെ വേണ്ട പച്ചമുളകും. ഞാൻ 2 പച്ചമുളക് എടുത്തത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ അതിൽ കൂടുതൽ എടുത്തോളൂ. ഇത് ചതച്ച് വെച്ചതാണ്. ഇത് മല്ലിയിലയും പുതിനയിലയും. മല്ലിയില കൂടുതലും പുതിനയില കുറവുമാണ് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഈ പാത്രമൊക്കെ നല്ല രസമുണ്ട് അല്ലേ? ആക്ച്വലി ഇതൊക്കെ വാങ്ങിയിട്ട് കൊല്ലം കുറേയായി യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ ഒരു സംഭവം വന്നപ്പം യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സത്യം. എല്ലാവരും ഗസ്റ്റിന് വേണ്ടി വെച്ച് ഗസ്റ്റ് വരുമ്പോഴും അത് യൂസ് ചെയ്യാറില്ല. അതവിടെ സൂക്ഷിച്ച് നമ്മൾ അലുമാരയിലുണ്ടാവും. ഇങ്ങനെയെങ്കിലും യൂസ് ആയല്ലോ, സന്തോഷമായി. ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്, കാഷ്യൂ. അതിൻ്റെ കൂടെ റേസിൻസ് വീട്ടിലില്ല, അത് കാരണം കുറച്ച് കാഷ്യൂ കൂടുതൽ എടുത്തിട്ടുണ്ട്. നേരത്തെ ഞാനിവിടെ വെച്ചതായിരുന്നു. അമ്മ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വെച്ചുകൊണ്ടിരുന്ന കാഷ്യൂ ഒക്കെ അമ്മ എടുത്തിട്ട് പോയി. അത് കാരണമാണ് അത് മിസ്സായത്. ഓക്കെ, അപ്പം ഇതുകൂടെ ഉണ്ട് ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാൻ. ഇനി നമ്മൾ കുക്കർ എടുത്തു.
കുക്കറിൽ ഇനി 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ്. ഓക്കെ, നമുക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ 2 ടേബിൾ സ്പൂൺ ഓയിലൂടെ ഇട്ടിട്ടുണ്ട്. കാഷ്യൂ ഇട്ടൊന്ന് വറുക്കാം. ഓക്കെ, ആക്ച്വലി ഇതൊന്ന് ബ്രൗൺ കളറായി അതിന് അപ്പോൾ തന്നെയാണ് നമുക്ക് റൈസിന് ഇടേണ്ടത്. നമുക്കിവിടെ റൈസിന് ഇല്ലാത്ത കാരണം കാഷ്യൂ മാത്രം വറുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കോരിയെടുക്കാം. ഇതാ ആ ഉള്ളി എടുത്തു. ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ അമ്മ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ബിസ്തയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഉള്ളി, അതാണ്. അത് അതേ എണ്ണയിൽ നമ്മൾ ഒന്നുകൂടെ ബ്രൗൺ കളർ ആവുന്ന വരെ വറക്കുകയാണ് കേട്ടോ. അതാണ് സംഭവം. നമ്മളൊരു ബ്രൗൺ കളർ, അത് ഒരു ഉള്ളി മാത്രം, ഒരു വലിയ ഉള്ളി. ഓക്കെ, അതേ എണ്ണയിൽ ഇതപ്പോൾ ഇത് ബ്രൗൺ കളർ ആയിട്ടിട്ട് നമുക്കത് കോരി മാറ്റി വെക്കാം കേട്ടോ. അമ്മയെ ഓൺ ആക്കിയിട്ടുണ്ടല്ലോ അല്ലേ? നേരത്തെ പോലെ ഓൺ ചെയ്യാൻ മറന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനി ബാക്കി ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പം ഇത് 2 വലിയ ഉള്ളി, ഒരു ചെറിയ ഉള്ളി. അത് ഇതിൽ തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് ആവുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് പെട്ടെന്ന് എന്താ പറയുക വഴണ്ട് വരും. എന്തെങ്കിലും പറയാം, എനിക്ക് ഉപ്പിടാനേ കുറച്ചൊരു പേടിയാണ്. നമുക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, പിന്നെ ഇടാലോ. ഇപ്പം ഇത്ര ഇടാം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം. എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരിക്കും, പിന്നെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് അതിൻ്റെ വരട്ടെ. വഴണ്ട് വരട്ടെ. അതെ, കണ്ണൂർ ഭാഷ വ്യത്യാസമുണ്ട്. ഇത് മാറ്റി പറയുന്നോണ്ട് നമുക്ക് അല്ലാണ്ട് മറ്റേവർക്ക് മനസ്സിലാവും. അതെ, നമ്മൾക്ക് മനസ്സിലാവാൻ വേണ്ടിട്ട് ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വഴണ്ടെന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെന്താ വായിച്ചാ നമ്മള് ഇതൊന്നും അല്ല പറയാം. നമ്മൾ ഏത് ഭാഷ പറയും നമുക്ക് തന്നെ അറിയില്ല. ഇത് പ്രോപ്പർ കണ്ണൂരും ഇല്ല, വേറെ സ്ഥലത്തും ഇല്ല, എല്ലാം കൂടെ ഒരു മിക്സ്. കാരണം നമ്മൾ വേറെ എവിടേക്കോ നിന്നത് കാരണം അവിടെ കുറെ പലതരം നാട്ടിൽ നിന്നുള്ള മലയാളികളുണ്ട്. കോയമ്പത്തൂരാണ് ഞാൻ 5 വരെ കോയമ്പത്തൂരാണ് പഠിച്ചത്. അപ്പൊ പല പല ഭാഗങ്ങളിലുള്ള മലയാളികൾ തന്നെ, പക്ഷെ കണ്ണൂർ ഭാഷ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. ഇനി വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവ മനസ്സിലാവില്ല. അത് കാരണം നമ്മള് അത് അച്ഛൻ പിന്നെ പാലക്കാടാണ് പഠിച്ചതും. അച്ഛൻ വോളിബോൾ പ്ലെയർ ആയിരുന്നു, അപ്പൊ അവിടെയായിരുന്നു. അപ്പൊ അത് പ്രോപ്പർ കണ്ണൂരില്ല അച്ഛന്. അപ്പൊ അതിന്റെ ഒരു ഇതുകൊണ്ട് എല്ലാം കൂടെ ഉള്ള കൊളാബറേഷൻ ഒരു ഭാഷ. ഇപ്പൊ കല്യാണം കഴിഞ്ഞത് ഏട്ടൻ ഇപ്പം തൃശ്ശൂരാണ്, ഇപ്പൊ വീട് എറണാകുളത്താണ്. അപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ ഷൂട്ട് ട്രിവാൻഡ്രം ഒക്കെ ആയത് കാരണം എല്ലാ സ്ഥലത്തെ അറിയാം. അപ്പൊ എല്ലാവർക്കും കൂടെ മനസ്സിലാവണ്ടേ. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ പറയുമ്പോൾ കണ്ണൂര് നല്ലോണം വരും കേട്ടോ. അമ്മൂമ്മയുടെ ഒക്കെ പക്ക കണ്ണൂരാണ്. ശരിക്കും കണ്ണൂർ കേൾക്കണമെങ്കിൽ അമ്മൂമ്മ പറയും. ഈ ജാനു ഒക്കെ ഇല്ലേ, ജാനു അടിച്ചിട്ട് ചോദിച്ചോക്ക എന്താണ് വയലൂട്ട് കീഞ്ഞ് പാഞ്ഞിട്ടു എന്നാൽ അതിന്റെ മീനിങ് എന്താണെന്നല്ലേ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ആർക്കൊക്കെ മനസ്സിലായി നോക്കാം. അതെ, വയലൂട്ട് കീഞ്ഞ് പാഞ്ഞിട്ടു. ഇനിയില്ലേ, ഇനി നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇത് കുറച്ച് വഴണ്ട് വന്നു. ഓക്കെ, ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക്കും പിന്നെന്തായിരുന്നു മുളകും ഓണല്ലേ, മുളകും കൂടെ ചേർച്ചത് ഇടാം. ഓക്കെ, ഇത് നമുക്കിതിടാം.
ഇത് ഷൂട്ട് ചെയ്യണ കാരണമാണ് ഇത്ര ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് ഓരോ ഇതിലൊക്കെ ആക്കി ഒക്കെ. അത് രസം കിട്ടാം, എളുപ്പമാണ്. മറ്റേത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് ഇടും. ഇത്ര നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമോ? ഇവിടെ നമ്മൾ പൊടി ഇങ്ങനെ എടുക്കും, അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യും. അപ്പൊ ഇത് നമ്മളിട്ടിട്ട് 1 മിനിറ്റോളം വഴറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുളകിന്റെ ഒക്കെ ഒരു മണം നല്ല രസമുണ്ട്. ഇനി നമുക്ക് തക്കാളി, ഞാനിപ്പോ 2 ചെറിയ തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്, അത് നമുക്കിടാം. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പൊ വെന്ത് വരുമല്ലോ, ഒന്ന് അടച്ചു വെക്കാം ഇതിട്ടിട്ട്. ഓക്കെ, ഏതെങ്കിലും നമ്മൾ മൂടി ഉണ്ടെങ്കിൽ, നോൺ സ്റ്റിക്കിൻ്റെ മൂടി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അടയ്ക്കാം. ഇപ്പോൾ നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പൊ ഇതൊരു 10 മിനിറ്റായി, നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഉടഞ്ഞ് ഇവിടെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഇതിലേക്ക് ഇടാം. ഓക്കെ, ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇവിടെ തുമ്പ് വയലന്റ് ആയി തുടങ്ങി. ഇനി ഈ സമയത്ത് കുറച്ച് അങ്ങനെ വെക്കാം. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇടാം. ഞാൻ എടുത്തിരുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. മല്ലിപ്പൊടിയല്ല, ഗരം മസാല. ഇതിലേക്ക് ഈ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിലേക്ക് ഈ തൈര്, ഇത് നേരത്തെ മാരിനേറ്റ് ചെയ്യുമ്പോഴും തൈര് ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം വരും. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് അടച്ചു വെക്കുന്ന സമയം കൊണ്ട് ഇപ്പൊ 3 ഗ്ലാസ് അരിയല്ലേ എടുത്തത്, 3 ഗ്ലാസ് നമുക്ക് തിളച്ച വെള്ളം തന്നെ എടുക്കാം. സാധാരണ 3 ഗ്ലാസ്സിന് 3.5 ഗ്ലാസിന്റെ വെള്ളം എടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ്റെയും കൂടെ വെള്ളം വരുന്ന കാരണം നമുക്ക് 3 ഗ്ലാസ് വെള്ളം തന്നെ ഒഴിക്കാം. അത് നമ്മൾ തിളച്ച വെള്ളത്തിലാണ് ആക്കുന്നത്. തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കും. ഇപ്പൊ നമുക്കിത് അടച്ചു വെക്കാം ഒരു 10 മിനിറ്റത്തേക്ക്. അപ്പോഴത്തേക്ക് ഇത് വെന്തോളും. 3 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഓക്കെ, ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തിളയ്ക്കാം. ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം. ഈ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഓഫ് ചെയ്തു. കാരണം നമ്മൾ ചോറിന് ഉപ്പ് ഇടുന്നില്ലല്ലോ, അപ്പം ഈ ഉപ്പ് ഉണ്ടാവുള്ളൂ. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലിട്ടിട്ട് കുറച്ചുകൂടി ഇടാം. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി വളക്കാം. ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി മോനെയും കൊണ്ട് പുറത്തിറക്കിയതാണ്. ഇവിടെ വികൃതി കളിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ചെയ്യുന്നത് തുങ്കു? ആഹാ, ബാ ഉള്ളിൽ പോവാലോ, വാ ഓടി വാ. എടാ അപ്പു, ഓടി വാ ഓടി വാ വാ. ഓടി വാ, നമുക്ക് എന്നിട്ട് ബിരിയാണി കഴിക്കാലോ. ബാ, ബിരിയാണി കഴിക്കാലോ, ഓടി വാ. 10 മിനിറ്റ് ആയി.
ഓ നല്ല മണമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഗ്ലാസ്സിലെല്ലാം ആവി കയറി. ഇനി നമുക്ക് ഇത് സിമ്മിൽ വെക്കാം. കണ്ടോ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. അത് കാരണം വെള്ളം അത്ര മതി എന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ അളവ് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമല്ലേ എടുക്കുക. പക്ഷെ ഇത് 1 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് വെള്ളം തന്നെ എടുത്തത്. ഞാൻ എന്തോ 3.5യുടെ കണക്ക് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ്. ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ച് നമ്മൾ ഊറ്റിയെടുത്തു, അങ്ങനെയല്ലേ? ഊറ്റിയെടുത്ത് ഈ അരി നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് ഇടാം. നല്ലോണം വെള്ളം ഊറ്റി മാറ്റണം. അത് നമ്മൾ പ്രസ് ചെയ്യണ്ട, മിക്സ് ചെയ്യണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മിക്സ് ചെയ്യണ്ട. മിക്സ് ചെയ്യാതെ അതിന്റെ മേലെ എന്നാൽ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും നമുക്ക്. ഓക്കെ, ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കാം. ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചു. നമുക്ക് വെള്ളം ഒഴിക്കാം. ഈ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അതിൽ ഇതാ നമ്മൾ കുറച്ച് പുതിനയും മല്ലിയിലയും കൂടെ ഇടുന്നുണ്ട്. ഓക്കെ, ഇതാ എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കുക. നമുക്കിത് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഒരു വിസിൽ വന്നാൽ മതി. ഓക്കെ, അപ്പം നമുക്കിത് തുറന്നു നോക്കാം. ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. എന്താവോ എന്തോ സ്മെല്ലുണ്ടോ? ഇങ്ങനെയുണ്ട്. ഇത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ ഇപ്പൊ? ഇതിനെ ഗാർണിഷ് ചെയ്യാം. ആക്ച്വലി ഇത് ഇതിന്റെ പേര് ബിസ്ത. എന്താണ് ബിസ്ത? ഇതൊക്കെ നമുക്ക് ഇതിലിടാം. ഈ കാഷ്യൂടെ ഇടാം. ഇതായിട്ട് ഇട്ടോ, ഇതുകൂടെ ഇട്ടോ. വെച്ചോ. ഇനി സെർവ് ചെയ്യാം. ആക്ച്വലി നമ്മുടെ ബിരിയാണി റെഡി. അതിൻ്റെ കൂടെ സാലഡ്, അമ്മയുടെ സ്പെഷ്യൽ ചട്നിയാണ്, പുതിന ചട്നി. ഇപ്പം തേങ്ങയും പുതിനയും മുളകും ഉപ്പൊക്കെ കൂടിയിട്ട് അരച്ചത്. സൂപ്പർബാണ്. പപ്പടവും. അടിപൊളി ബിരിയാണി റെഡിയാണ്. ഇപ്പോൾ ടേസ്റ്റ് ഉണ്ടോ പറയണേ. സൂപ്പറാണോ? ഇഷ്ടമായോ? അപ്പൊ എന്തായാലും സക്സസ് ആയിട്ടുണ്ട് തോന്നുന്നു. അവന് ഇഷ്ടമായിട്ടുണ്ട്. ട്രൈ ചെയ്തെടുക്കൂ. ഭയങ്കര ഈസിയാണ് കുക്കർ ബിരിയാണി. പെട്ടെന്നാവും. സൂപ്പർ. നല്ല വിശപ്പുണ്ട്. ഞാൻ കഴിക്കട്ടെ. അതിന്റെ സ്മെല്ല് വന്നിട്ട് തന്നെ സഹിക്കില്ല. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ബിരിയാണി ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നന്നായിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പം മറക്കരുത് ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക ഇഷ്ടമായെങ്കിൽ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.